തണുപ്പുകാലത്ത് ചർമ്മത്തിന് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. സോപ്പ് ഉപയോഗിക്കുന്നത് കഴിയുന്നതും കുറയ്ക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് 1 സ്പൂൺ പാലിൽ ഏതാനും തുള്ളി ഗ്ലിസറിനും ഒലിവെണ്ണയും പനിനീരും ചേർത്ത മിശ്രിതം മുഖത്തും കഴുത്തിലും കൈകളിലും പുരട്ടണം. രാവിലെ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇത് തുടച്ചു കളഞ്ഞ് ആദ്യം ചൂടുവെള്ളത്തിലും പിന്നീട് തണുത്ത വെള്ളത്തിലും മുഖം കഴുകുക. ഒലിവെണ്ണയോ വെളിച്ചെണ്ണയോ ശരീരത്തിൽ തേച്ചു കുളിക്കുന്നതും വൈറ്റമിൻ എ കൂടുതലടങ്ങിയ ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുന്നതും ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉതകുന്നു. മഞ്ഞുകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മഞ്ഞുകാലത്തെ കാറ്റ് ചർമ്മത്തിലെ എണ്ണമയം ഇല്ലാതാക്കി ചർമ്മത്തെ വരണ്ടതാക്കുന്നു. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് മുഖം, കഴുത്ത്, കൈകാലുകൾ എന്നിവിടങ്ങളിൽ എണ്ണ തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം മുഖത്ത് ആവി കൊള്ളുക. കോൾഡ് ക്രീം ഉപയോഗിക്കുന്നതിന് തുല്യമാണ് ഈ രീതി. മഞ്ഞുകാലത്ത് ചുണ്ടുകൾ വെടിക്കുക സാധാരണമാണ്. പുറത്തേക്കിറങ്ങുമ്പോൾ അല്പം വെളിച്ചെണ്ണ ചുണ്ടിൽ പുരട്ടുക. കാൽപാദം, വിരലുകളുടെ ഇട എന്നിവിടങ്ങളിൽ വെടിച്ചു കീറുന്നതിന് കിടക്കാൻ പോകുന്നതിന് മുമ്പ് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് പൊതിയുക. 3 ദിവസം തുടർച്ചയായി ചെയ്താൽ വെടിച്ചു കീറൽ മാറിക്കിട്ടും. കഴിയുന്നത്ര ദീർഘസമയ യാത്രകൾ മഞ്ഞുകാലത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ചർമ്മത്തിന് മാത്രമല്ല മുടിയെയും വരണ്ടതാക്കാൻ ഈ കാലാവസ്ഥയ്ക്ക് കഴിയും. ഷാമ്പു ഉപയോഗിച്ചുള്ള മുടി കഴുകൽ ഈ അവസരത്തിൽ കുറയ്ക്കുക. വേനൽക്കാല ചർമ്മ സംരക്ഷണം. വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് വെയിൽ കൊള്ളാതിരിക്കുക എന്നതാണ്. പ്രത്യേകിച്ചും ഉച്ചനേരത്തെ വെയിൽ. എന്നാൽ രാവിലെയുള്ള ഇളം വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. ഉച്ചനേരത്തെ വെയിൽ നേരിട്ട് ശരീരത്തിൽ പതിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് പുറത്തു പോകുന്നവർ തീർച്ചയായും കുട കരുതുക. വേനൽ ചൂട് കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാര മാർഗങ്ങൾ. ചൂടുകുരു. ചന്ദനം പനിനീരിൽ അരച്ച് അതിൽ 1 നുള്ള ആലം ചേർത്ത് പുരട്ടിയാൽ ചൂടുകുരു ഇല്ലാതാകും. കുട്ടികളെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ ആര്യവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം ചേർക്കുക. സൺബേൺ. വെയിൽ അധികം ഉണ്ടായാൽ മുഖത്ത് കറുത്ത പാടുകൾ ഉണ്ടാകും. ഇത് മാറ്റുന്നതിന് ഒലിവെണ്ണയോ വാസ്ലിനോ മുഖത്ത് പുരട്ടുക. സൺടാൻ. വെയിൽ നേരിട്ട് കൊള്ളുന്ന ഭാഗങ്ങൾ പെട്ടെന്ന് കറുക്കുന്നു. ഇതിന് ആ ഭാഗങ്ങളിൽ തക്കാളിയുടെ ദശ മോരിൽ കുഴച്ച് പുരട്ടുക. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് വേനൽക്കാലത്ത് പ്രശ്നങ്ങൾ കൂടും. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ പഴുത്ത പപ്പായയിൽ 1/4 ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് നന്നായി ഉടച്ച് മുഖത്ത് പുരട്ടുക. തണ്ണിമത്തങ്ങ കൊണ്ടുള്ള ഫേസ് പാക്കും ഉത്തമം. മഴക്കാല ചർമ്മ സംരക്ഷണം. മുഖചർമ്മത്തിന് മഴക്കാലത്ത് പ്രത്യേക പരിചരണം വേണം. ആഴ്ചയിൽ ഒരിക്കൽ ഫേസ് മാസ്ക് ഇടണം. 1 ടീസ്പൂൺ തേൻ, 1 ടീസ്പൂൺ നാരങ്ങാനീര്, കോഴിമുട്ടയുടെ വെള്ളക്കരു എന്നിവ യോജിപ്പിച്ച് മുഖത്തും കഴുത്തിലും പുരട്ടി 1 മണിക്കൂർ കഴിഞ്ഞ് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയണം. ചർമ്മത്തിൻ്റെ തിളക്കവും മിനുപ്പും നിലനിർത്താൻ ഇത് സഹായിക്കും. മഴക്കാലത്ത് കാൽപാദങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകണം. കാലിൽ ഏറെ നേരം നനവുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പുറത്തുപോയി വന്നാലുടൻ ഇളം ചൂടുവെള്ളത്തിൽ കാൽപാദങ്ങൾ കഴുകി തുടച്ച് ഏതെങ്കിലും ഫുഡ് കെയർ ക്രീം പുരട്ടണം. കഴിവതും വീടിനുള്ളിലും ചെരുപ്പ് ഉപയോഗിക്കണം. ഷൂസ് പോലെ കാലിൽ ഇറുകിക്കിടക്കുന്ന ചെരുപ്പുകൾ ഒഴിവാക്കുക. ഇവ കാലിൽ ഈർപ്പം തങ്ങി നിൽക്കാൻ കാരണമാവും. മഴക്കാലത്ത് മേക്കപ്പ് ചെയ്യുമ്പോൾ ഫൗണ്ടേഷൻ, ഫേസ് പൗഡർ എന്നിവ ഒഴിവാക്കണം. മഴത്തുള്ളികളും മൂലം മേക്കപ്പ് കുഴഞ്ഞു പോകാനിടയുണ്ട്. മഴക്കാലത്ത് ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. ചുവപ്പ് പോലെ അല്പം കടുത്ത നിറത്തിലുള്ള ലിപ്സ്റ്റിക് ഉപയോഗിക്കണം. അതിൻ്റെ പുറത്ത് ലിപ് ഗ്ലോസ് പുരട്ടണം. കണ്ണെഴുതാൻ കൺമഷി ഉപയോഗിക്കാം. അത് മഴച്ചാറ്റലേറ്റാലും പടരില്ല. വാട്ടർ പ്രൂഫ് ഐലൈനറുകളും ലഭ്യമാണ്. ചൂടുകാലത്തും മഴക്കാലത്തും 2 നേരവും കുളിക്കേണ്ടതാണ്. മഞ്ഞുകാലത്ത് ആഴ്ചയിൽ 2 തവണയെങ്കിലും എണ്ണ പുരട്ടി കുളിക്കണം. വേനൽക്കാലത്ത് വിയർപ്പ് ഗന്ധം മാറാനായി സുഗന്ധദ്രവ്യങ്ങളും പൗഡറും മറ്റും ഉപയോഗിക്കുന്നത് നല്ലതാണ്. മഞ്ഞുകാലത്ത് കാൽവിരലുകളുടെയും കൈവിരലുകളുടെയും ഇടുക്കുകളിൽ ഡെറ്റോൾ പോലുള്ളവ കൊണ്ട് തുടയ്ക്കുന്നത് രോഗാണുബാധ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും. ചൂടുകാലങ്ങളിൽ വെള്ളരിക്ക അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി മുഖത്തും ദേഹത്തും ഇടയ്ക്കിടെ തേച്ചു പിടിപ്പിച്ച് കുളിച്ചാൽ ചർമ്മത്തിന് കുളിർമയും മൃദുത്വവും ലഭിക്കും. വേനൽക്കാലത്ത് ഇടയ്ക്കിടെ മുഖം തണുത്ത വെള്ളത്തിൽ കഴുകണം. മഞ്ഞുകാലത്ത് മുഖത്തും കൈകാലുകളിലും എണ്ണ പുരട്ടി സോപ്പ് അധികം ഉപയോഗിക്കാതെ കുളിക്കുന്നതാണ് നല്ലത്. എന്നാൽ വേനൽക്കാലത്ത് നേരെ തിരിച്ചും. എണ്ണമയമുള്ള ചർമ്മമുള്ളവർ നാരങ്ങാനീര് ദിവസവും മുഖത്ത് പുരട്ടിയാൽ എണ്ണമയം കുറഞ്ഞു കിട്ടുന്നതിനോടൊപ്പം മുഖക്കുരുവും മാറിക്കിട്ടും.